ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് നല്ല ഒരു ടിപ്സിനെ പറ്റിയിട്ടാണ്. നെഞ്ചിനുള്ളിൽ കെട്ടിക്കിടക്കുന്ന പഴകിയ കഫക്കെട്ടിനെയും അതുപോലെ തന്നെ പുതിയതായിട്ടുണ്ടായി വരുന്ന കഫക്കെട്ടിനെയും നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ഒറ്റമൂലിയിലൂടെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും. ആ ഒരു ഒറ്റമൂലി തയ്യാറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നും എങ്ങനെ തയ്യാറാക്കാമെന്നും എപ്പോഴാണ് കുടിക്കേണ്ടതെന്നും നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: 5 കുരുമുളക് എടുക്കുക, അതുപോലെ തന്നെ 5 ഗ്രാമ്പുവും എടുക്കുക, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്ത് ഇവ മൂന്നും കൂടി നന്നായിട്ട് ചതച്ച് എടുക്കുക. ചതച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുത്തിട്ട് ഒരു ചെറിയ പാത്രത്തിൽ ഇടുക. ചെറിയ പാത്രത്തിൽ ഇട്ടതിന് ശേഷം 2 സ്പൂൺ ഒലീവ് ഓയിൽ ഒഴിക്കുക. 2 സ്പൂൺ ഒലീവ് ഓയിലും ഒഴിച്ചിട്ട് ചെറുനാരങ്ങയുടെ നീര് 5 തുള്ളി നീരും ഒഴിച്ച് ഇവ നന്നായിട്ട് യോജിപ്പിക്കുക. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇത് ചെയ്ത് കഴിക്കേണ്ടത്, ഈ ഒരു ഒറ്റമൂലിക്കൂട്ട് ചെയ്ത് കഴിക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മിശ്രിതക്കൂട്ട് ചെയ്ത് കഴിക്കുക. മുതിർന്നവർ 2 സ്പൂൺ കഴിക്കുക. കുട്ടികൾ, കുറച്ചുകൂടി വലുതായിരിക്കുന്ന കുട്ടികൾക്ക് 1 സ്പൂൺ കൊടുക്കുക. അതിനേക്കാളും പൊടി കുട്ടികൾക്ക് ആ സ്പൂണിൻ്റെ പകുതി മാത്രം കൊടുക്കുക. ഇങ്ങനെ രാവിലെ ഭക്ഷണം കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഒറ്റമൂലിക്കൂട്ട് പറഞ്ഞ രീതിയിൽ ചെയ്ത് കഴിക്കുക. മുതിർന്നവർ, അതിൻ്റെ താഴെയുള്ള കുട്ടികൾ, ആ കുട്ടികൾക്കും താഴെയുള്ള കുഞ്ഞു കുട്ടികൾക്ക് പകുതി സ്പൂൺ കൊടുക്കുക. രാവിലെയും രാത്രിയും ഇത് കഴിക്കുക. രാത്രി കഴിക്കാനുള്ളത് ഭക്ഷണം എല്ലാം കഴിച്ച് കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഈ ഒരു ഒറ്റമൂലി തയ്യാറാക്കി മുതിർന്നവർക്ക് ഈ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൊടുക്കുക, കുട്ടികൾക്കുണ്ടെങ്കിൽ കൊടുക്കുക, കുഞ്ഞു കുട്ടികൾക്കും ഉണ്ടെങ്കിൽ ഈ ഒരു ഒറ്റമൂലി തയ്യാറാക്കി കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ പഴകിയ കഫങ്ങളെല്ലാം, അതുപോലെ തന്നെ പുതിയതായിട്ടുണ്ടാകുന്ന കഫങ്ങളെല്ലാം ഈ ഒരു ഒറ്റമൂലിയിലൂടെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പുറത്തോട്ട് കൊണ്ടുവന്ന് കളയാൻ സാധിക്കും. കഫം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ചു വെച്ചിട്ട് വിഴുങ്ങി കളയാതെ ഇരിക്കുക. യാത്രകളിലൊക്കെ നമുക്ക് കഫം പെട്ടെന്ന് വരുമ്പോൾ നമുക്ക് വായിൽ വന്നിട്ട് പിന്നെ നമ്മളത് വിഴുങ്ങി കളയാറുണ്ട്. അത് സ്വാഭാവികമാണ്. എന്നിരുന്നാലും കഫം വരുമ്പോൾ നമ്മൾ കഴിവതും പുറത്തോട്ട് തുപ്പിക്കളയാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഒറ്റമൂലി എല്ലാവരും ചെയ്ത് കഴിച്ചു നോക്കുക. 100% ഫലം കിട്ടുക തന്നെ ചെയ്യും.